അപ്പോൾ നമ്മളുണ്ടാക്കിയ ചെമ്മീൻ തക്കാളി റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കും. അതിൻ്റെ കൂടെ നമ്മൾ നെയ്ച്ചോറും എടുത്തിട്ടുണ്ട്. ഹായ്, നമസ്കാരം. ഞാൻ റോൺ അബ്രഹാം. കോർണർ കുക്സിലെ പുതിയൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുക. അടുത്ത് ചെമ്മീൻ റോസ്റ്റ്. ചെമ്മീൻ എവിടെ നിന്നാണ് പിടിക്കുന്നത് അറിയോ? നമ്മൾ ഈ പാടത്തുനിന്ന് പിടിക്കാൻ പോവുക. ചെമ്മീൻ പിടിക്കണേ ഒക്കെ പിണ്ണാക്ക് വെച്ചിട്ടാ. അത് നമ്മൾ തീറ്റ വെള്ളത്തിലേക്ക് ഇട്ട് നോക്കണം. വീശുന്നത് ഞാനല്ല കേട്ടോ, നമ്മുടെ ആശാനാണേ. സമയമായിട്ടില്ല. ഇപ്പോൾ നമുക്ക് ഈ സമയത്ത് ചെമ്മീനൊരു ടൈമുണ്ട്. ഒരു 7 മണിക്ക് കഴിയണം. സമയത്ത് 6 മണിക്ക് കഴിഞ്ഞു പോകും. തീരു മഴയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളിന്ന് ചെമ്മീൻ തക്കാളി റോസ്റ്റ് കുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിന്നലെ വൈകിട്ട് വീശി പിടിച്ച ആ സെയിം സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. ഇത് നമ്മളിന്നലെ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ വല വീശിയത്. അപ്പോൾ നമ്മളിന്നലെ വീശി പിടിച്ച ചെമ്മീൻ അതിൻ്റെ അകത്ത് കുറച്ച് നമ്മൾ എടുത്തിട്ടുള്ളൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെമ്മീൻ ഇതിലേക്ക് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ചെറിയുള്ളി വേണം, ഗരം മസാല വേണം, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ചീരകം പൊടിച്ചത്, ഉപ്പ്, തക്കാളി, ഒരു ചെറിയ പച്ചമുളക്. ഇതിൻ്റെ പകുതി മതി കേട്ടോ, സവോളയുടെ പകുതി മതി. വലിയ സവോള.
വളരെ സിമ്പിളാണ്. നമ്മൾ ഈ പൊടികളെല്ലാം ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഒരുപാട് മസാല ഇട്ടിട്ട് കുളമാക്കരുത് കേട്ടോ. കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, തക്കാളി ഇട്ട് കൊടുക്കുക, ഇതിലേക്ക് മുളക് അരിഞ്ഞിടുക. പിന്നെ നമ്മളത് വലിയ സവോള അരിഞ്ഞിട്ടാൽ മതി. ഇതിലേക്ക് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ആവശ്യത്തിനുള്ള ഒരുപാട് വെള്ളം ഒന്നും ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ മേളിൽ കൂടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം മൂടി വെക്കണം, അതൊന്ന് കുക്കാകുന്ന ടൈമിലേക്ക്. ജസ്റ്റ് നമ്മൾ ഇളക്കി കൊടുക്കണ്ട, മൂടി തന്നെ വെക്കണം. ഒരു കാര്യം, നമ്മൾ ഈ മസാല ഇടുമ്പോൾ ചെമ്മീൻ നമ്മൾ എത്ര എടുക്കുന്നു അതിനനുസരിച്ച് മസാല ഇടാം. ഒരുപാട് വാരി ഇടരുത്. ചെമ്മീനെക്കാളും കൂടുതലൊന്നും മസാല ഇട്ട് വെക്കാൻ പാടില്ല. ചെമ്മീനൊക്കെ കാണുന്ന രീതിയിലൊക്കെ മസാല ഇടാൻ പാടില്ല. പിന്നെ വേറൊരു കാര്യം പറയാം, നമ്മൾ ഈ ചെമ്മീൻ കൂട്ടുന്നവർക്ക് ചിലവർക്ക് ഈ വയറുവേദനയൊക്കെ എടുക്കും. അപ്പോൾ ചെറിയ കഷ്ണം കുടംപുളി നമ്മളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് മാറ്റണം കേട്ടോ. ആയിട്ട് കഴിയുമ്പോൾ വയറുവേദന ഉണ്ടാവില്ല. പിന്നെ അപ്പോൾ വെള്ളം ശരിക്കും വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ലാസ്റ്റ് സ്റ്റെപ്പ്, കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ചുറ്റിക്കുക ഉണ്ടോ, എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് ആ വെളിച്ചെണ്ണയിൽ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ പ്രോൺസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്ച്ചോറാകുമ്പോൾ നമ്മളുണ്ടാക്കിയ പ്രോൺസ് സെൻറ്ററിലേക്ക് നോക്കുക. അപ്പോൾ നമ്മളുണ്ടാക്കിയ ചെമ്മീൻ തക്കാളി റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കും. അതിൻ്റെ കൂടെ നമ്മൾ നെയ്ച്ചോറും എടുത്തിട്ടുണ്ട്. ചെമ്മീൻ തക്കാളി റോസ്റ്റ് നെയ്ച്ചോറും കഴിക്കാൻ ടേസ്റ്റ് ചെയ്യാൻ 2 പേര് വരുന്നുണ്ട്. നല്ലോണം വിളിച്ചിട്ടുണ്ട്. അവർ ഓൺ ദ വേയാ കണ്ടോ. നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാ. അപ്പോൾ നമ്മുടെ 2 സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ട്. പോവാ, അവരെ കൊണ്ട് കഴിപ്പിക്കുന്നു. ഇവർ 2 പേരും ടേസ്റ്റ് ചെയ്യട്ടെ. ഇച്ചിരി റൈസും കറക്റ്റായിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി കേട്ടോ. നന്നായിട്ടുണ്ടോ? ഞാനും കൂടെ ശകലൊന്ന് കഴിച്ചോ. കഴിച്ചോ 2 പേരും കഴിക്കും. ഇച്ചിരി പ്രോൺസും ഇച്ചിരി റൈസും എടുത്തിട്ട് വയലക നോക്കുക. ഞാൻ ഒന്നും പറഞ്ഞില്ല, ഇവർ 2 പേരും പറഞ്ഞില്ലേ സൂപ്പറാണ്. ഇതൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയ ചെമ്മീൻ റോസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേട്ടോ. താങ്ക് യു.